ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ വീണ്ടും നമ്മളൊരു അടിപൊളി കുക്കിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ബോട്ടിയൊക്കെ നല്ല ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നാടൻ ബോട്ടി ഫ്രൈ ഒന്ന് റെഡിയാക്കി എടുത്താലോ? അപ്പോൾ ബോട്ടി ഇത് അവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങിയപ്പോൾ തന്നെ അവർ ഇത് ക്ലീനൊക്കെ ചെയ്ത് മുറിച്ചിട്ടാണ് തന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം ഇതിലോട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബോട്ടിക്കൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലോട്ട് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കിയ ബോട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബോട്ടി ഏകദേശം 2 കിലോന്റെ അടുത്തുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോ തന്നെ ഇതിൽ വേസ്റ്റ് ആയിട്ടുള്ള നെയ്യൊക്കെ പൊങ്ങി വരും. ഇതിനുള്ള ബാഡ് സ്മെല്ല് മാറി കിട്ടുകയും ചെയ്യും. ഇനി ഇതിൽ നിന്ന് ബോട്ടി ഒന്ന് കോരിയെടുത്ത് ഇതിന്റെ മുകളിലൂടെ സാധാ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. ബോട്ടിക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും, ഈ ഒരു സ്പൂണിന് 3 സ്പൂൺ മല്ലിപ്പൊടിയും, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും, 2 സ്പൂൺ മുളക് പൊടിയും. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ലാസ്റ്റ് ഇതിലോട്ട് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അധികം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. അപ്പൊ ചെറിയൊരു സ്പൂണിന് വലിയ ജീരക പൊടിയും ആ ഒരു സ്പൂണിന് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ മസാലപ്പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇതിലോട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുക്കർ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. 3 വിസിലും അരമണിക്കൂർ ചെറിയ തീയിലും ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ബോട്ടി കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞ ബോട്ടിയുടെ ക്വാണ്ടിറ്റി പറ്റ കുറയും കേട്ടോ. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഒരല്പം കറിവേപ്പിലയും, ഒരു ചെറിയ സ്പൂൺ വലിയ ജീരകപ്പൊടിയും, 1 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കരിയാതെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ച ബോട്ടിയിൽ നിന്ന് അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ബോട്ടിയൊക്കെ വേവിച്ചെടുത്താൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൽ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മസാലയൊക്കെ പിടിക്കുന്ന വിധത്തിലൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ബോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സേവിങ് പ്ലേറ്റിലോട്ട് കൂടി മാറ്റി കൊടുക്കാം. അപ്പൊ ബോട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറിൻ്റെ കൂടെയും നല്ല ചൂടപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കല്ലേ. അതോടൊപ്പം ഹിഷാസ് ഫാമിലി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.